ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് നാരായണീയം ദശകം 16 ശ്ലോകം 9. ഇനി 2 ശ്ലോകങ്ങളിലായിട്ട് ദക്ഷയാഗചരിതം വിവരിക്കുകയാണ്. ദക്ഷസ്തുതാ ദുരതിലാളനയാരജോന്ധോ നാത്യാദൃതസ്ത്വയിജ കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ധസ ഭവത്തനുമേവ സർവം യജ്ഞേജ വൈരപിശുനീ സ്വസുധാം വ്യമാനീത്. ദക്ഷഃ തു ധാതുഃ അതിലാളനയാ രജോന്തോ നാത്യാദൃതഃ ത്വയി ച കഷ്ടം അശാന്തിഃ ആസീത് യേന വിരുന്ധ സ ഭവത്തനും ഏവ സർവം യജ്ഞേജ വൈരപിശുനേ സ്വസുധാം വ്യമാനീത്. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്ധോ നാത്യാദൃതസ്ത്വയിജ കഷ്ടമശാന്തിരാസീത് യേന വിരുന്ധസ ഭവത്തനുമേവ സർവം യജ്ഞേജ വൈരപിശുനീ സ്വസുധാം വ്യമാനീത്. ദക്ഷഃ തു ദക്ഷനാകട്ടെ, ധാതുഃ അതിലാളനയാ രജോന്തഃ ദക്ഷനാകട്ടെ ബ്രഹ്മാവിൻ്റെ അതിലാളന കൊണ്ട് രാജസങ്ങളായ ക്രോധ മത്സരാദികളാൽ വിവേകശൂന്യനായി, നാത്യാദൃതഃ ബ്രഹ്മാവിനാൽ പരിത്യക്തനായി, ത്വയിജ നിന്ദ്രവടിയിൽ പോലും അശാന്തി ആസീത് കഷ്ടം വിനയരഹിതനായി തീർന്നു കഷ്ടം. യേന സഹ ഭവത്തനും ഏവ ഈ അഭിനയം കൊണ്ട് ദക്ഷൻ അവിടുത്തെ മൂർത്തി തന്നെയായ സർവം വരുന്ന ശിവനെ ദേഷിച്ചു. വൈരപിശുനെ യജ്ഞേ ശിവവിരോധം സൂചിപ്പിക്കുന്ന യാഗത്തിൽ വെച്ച് സ്വസുതാമ്യമാനീതിച്ച തൻ്റെ മകളെ അവമാനിക്കുകയും ചെയ്തു. ദക്ഷനാകട്ടെ ബ്രഹ്മാവിൻ്റെ അതിലാളന കൊണ്ട് രാജസങ്ങളായ ക്രോധ മത്സരാദികളാൽ വിവേകശൂന്യനായി, ബ്രഹ്മാവിനാൽ പരിത്യക്തനായി, നിന്ദ്രവഴിയിൽ പോലും വിനയരഹിതനായി തീർന്നു കഷ്ടം. ഈ അഭിനയം കൊണ്ട് ദക്ഷൻ അവിടുത്തെ മൂർത്തി തന്നെയായ ശിവനെ ദേഷിച്ചു. ശിവവിരോധം സൂചിപ്പിക്കുന്ന യാഗത്തിൽ വെച്ച് തൻ്റെ മകളെ അപമാനിക്കുകയും ചെയ്തു. ദക്ഷനെ പ്രജാപതിമാരുടെ അധിപതിയാക്കി നിശ്ചയിച്ചതാണ് ബ്രഹ്മാവ് ചെയ്ത അതിലാളന. ഒരിക്കലും പ്രജാപതിമാരുടെ സത്രത്തിലേക്ക് ദക്ഷപ്രജാപതി കടന്നു ചെന്നു. ബ്രഹ്മാവും ശിവനും ഒഴികെ മറ്റെല്ലാവരും എഴുന്നേറ്റ് ദക്ഷനെ വന്ദിച്ചു. ദക്ഷൻ തൻ്റെ പിതാവായ ബ്രഹ്മാവിനെ വന്ദിച്ച് സദസ്സിലിരുന്നു. തൻ്റെ മകളായ സതിയുടെ ഭർത്താവായ ശിവൻ തന്നെ കണ്ടിട്ട് എഴുന്നേൽക്കാത്തതിൽ ദക്ഷൻ കോപിച്ചു. സദസ്സിൽ വെച്ച് ശിവനെ വല്ലാതെ അധിക്ഷേപിച്ചു. ശിവൻ അപൂർഭാഗം കൊടുക്കാതെ ഒരു യജ്ഞം നടത്താൻ വേണ്ടിയിട്ട് ഒരിക്കൽ ദക്ഷൻ പുറപ്പെട്ടു. മകളായ സതിയെ ദക്ഷൻ യാഗവൃത്താന്തം അറിയിക്കുക പോലും ഉണ്ടായില്ല. അങ്ങനെ ദക്ഷയാഗത്തെ പറ്റി കേട്ടറിഞ്ഞ സതി പരമേശ്വരൻ്റെ ഉപദേശം മാനിക്കാതെ യാഗത്തിന് പുറപ്പെടുകയും യാഗത്തിൽ വെച്ച് പിതാവിനാൽ അപമാനിതയാവുകയും യോഗാഗ്നിയിൽ ശരീരം ഉപേക്ഷിക്കുകയും ചെയ്തു. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്ധോ നാത്യാദൃതസ്ത്വയിജ കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ധസ ഭവത്തനുമേവ സർവം യജ്ഞേജ വൈരപിശുനീ സ്വസുധാം വ്യമാനീത്. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്ധോ നാത്യാദൃതസ്ത്വയിജ കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ധസ ഭവത്തനുമേവ സർവം യജ്ഞേജ വൈരപിശുനീ സ്വസുധാം വ്യമാനീത്. ദക്ഷസ്തു ധാതുരതിലാളനയാ രജോന്തോ നാത്യാദൃതസ്ത്വയിജ കഷ്ടമശാന്തിരാസീത് യേന വ്യരുന്ധസ ഭവത്തനുമേവ സർവം യജ്ഞേജ വൈരപിശുനീ സ്വസുധാം വ്യമാനീത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.